ദിവ്യരക്ഷകനായ ഈശോയിൽ സ്നേഹമുള്ളവരെ, കാലാവസ്ഥയിലുള്ള മാറ്റമാണ് നാം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വളർച്ചയുടെ പേരിൽ, സാങ്കേതികതയുടെ പേരിൽ വലിയ ഫാക്ടറികളും കെട്ടിടങ്ങളും ഉയരുന്നതും നമുക്കൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന കൃഷിയിടങ്ങളും മറ്റുമൊക്കെ, അല്ലെങ്കിൽ തരിശുഭൂമികളൊക്കെ വലിയ കെട്ടിടങ്ങൾ ഉയരുന്നതിന് കാരണമാക്കിയപ്പോൾ അത് കാലാവസ്ഥ ഇപ്രകാരം വ്യതിയാനത്തിലേക്ക് നയിക്കുമെന്ന് അന്ന് നമ്മൾ കരുതിയിരുന്നില്ല. പക്ഷേ എന്നാൽ ഇന്ന് നമ്മളെ അത്യുഷ്ണത്തിലേക്കും വലിയ ചൂട് അനുഭവത്തിലേക്കുമൊക്കെ നയിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം ഇപ്പോൾ നേരിടുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പിൻ്റെ ഈ ദിവസം ഇപ്രകാരം നമുക്ക് കൃഷിസ്ഥലത്തെക്കുറിച്ചും കൃഷിയുടെ അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുമൊക്കെ വിചിന്തനം ചെയ്യുവാൻ തിരുസഭ ആവശ്യപ്പെടുകയും മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയെക്കുറിച്ച് ഇന്ന് വചനം വ്യാഖ്യാനിക്കപ്പെടുന്നു. മുതലാളി തൊഴിലാളി വ്യത്യാസത്തെക്കുറിച്ചും അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ പച്ചയായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഈ ഉപമയിലൂടെ. വിശുദ്ധ ബൈബിൾ എപ്പോഴും തൊഴിലാളികളോടും അവരുടെ അവകാശങ്ങളോടും വലിയ വില കൽപ്പിച്ചിരുന്നതായി കാണുന്നുണ്ട്. അബ്രാഹവും മോശയും ദാവീദുമൊക്കെ ഇടയന്മാരായിട്ട് വിശുദ്ധ ബൈബിൾ ചിത്രീകരിക്കുന്നു. കായേനും ആബേലും കൃഷിക്കാരായിട്ട് കാണപ്പെടുന്നു. റൂബൻ ഒരു ലോഹ പണിക്കാരനായിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ ഈശോ തൻ്റെ കർമ്മം കൊണ്ട് തന്നെ ഒരു തച്ചനായി ജീവിച്ചിരുന്നു. ശിഷ്യന്മാരാകട്ടെ മുക്കുവരായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ എപ്പോഴും തൊഴിലാളികളോടും അവരുടെ ജോലിയുടെ മാഹാത്മ്യത്തെയും വളരെ വ്യക്തമായ രീതിയിൽ, ശക്തമായ രീതിയിൽ തന്നെ അതിനെ പിന്തുണയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈശോ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ നമ്മളോട് പറയുമ്പോൾ അതിനുള്ള പ്രസക്തിയേറുന്നത്. ഈ ഉപമയുടെ ആദ്യ ഭാഗങ്ങളിൽ ഒരു മുതലാളി അല്ലെങ്കിൽ ഒരു ഉടമസ്ഥൻ തൻ്റെ കൃഷിസ്ഥലത്തിനു വേണ്ടി ഇറക്കുന്ന മൂലധനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഒന്ന്, മുന്തിരി നടുവാനുള്ള സ്ഥലം വാങ്ങുന്നതിനെക്കുറിച്ച്. രണ്ടാമതായിട്ട് കാണുന്നത് അതിന് നട്ടുപിടിപ്പിക്കുന്നതിനെക്കുറിച്ച് കാണും. മൂന്നാമതായിട്ട് അതിന് ചുറ്റും വേലി കെട്ടുന്നു. നാലാമതായിട്ട് മുന്തിരി ചക്ക് സ്ഥാപിക്കുന്നു. അഞ്ചാമതായി ഗോപുരം പണിയുന്നതിനെക്കുറിച്ച്. ഈ ഒരു പ്രവൃത്തിയിൽ വളരെയധികം സാമ്പത്തികവും സമയവും ഒക്കെ ഉൾച്ചേർന്നിരിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് സ്ഥലം തിരഞ്ഞെടുക്കുന്നത് തന്നെ, കാരണം മുന്തിരി ആയതുകൊണ്ട് തന്നെ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നതിന് ആവശ്യമായ നിരപ്പായ സ്ഥലവും അതോടൊപ്പം തന്നെ വളക്കുറുള്ള മണ്ണും ആവശ്യമായ ജലലഭ്യതയും ഒക്കെ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത് തന്നെ ഭാരിച്ച ഉത്തരവാദിത്വമായിരുന്നു ഉടമസ്ഥന് നൽകിയിരുന്നത്. വീണ്ടും നട്ടുപിടിപ്പിക്കുക. നമുക്കൊക്കെ അറിയാം, ഏതെങ്കിലുമൊക്കെ ഒരു കൃഷി നമ്മൾ ആരംഭിക്കുമ്പോൾ അതിൻ്റെ ശൈശവ ദിശ എന്ന് പറയുന്നത് വളരെയധികം സങ്കീർണമാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് ഒത്തിരിയേറെ ചെലവ് വരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അതിൻ്റെ ഈ മുന്തിരി നടുവാനും അതിനെ പരിപാലിക്കുവാനുമൊക്കെ ഈ ഉടമസ്ഥന് ഒത്തിരിയേറെ സാമ്പത്തികമായിട്ടുള്ള ചിലവുകളും അതോടൊപ്പം തന്നെ സമയവുമൊക്കെ ചിലവഴിക്കേണ്ടി വന്നിരുന്നു. മൂന്നാമതായിട്ട് പറയുന്നത് വേലി കെട്ടുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിലും നമ്മുടെയൊക്കെ സ്ഥലം അതിർത്തി തിരിക്കാറുണ്ട്. ഈവൻ പലസ്തീനയിലെ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വേലി കെട്ടാത്ത സ്ഥലമെല്ലാം തരിശു നിലമായിട്ട്, അല്ലെങ്കിൽ അത് മൃഗങ്ങൾക്ക് എപ്പോഴും കടന്നു വരാനും കൃഷിസ്ഥലങ്ങളെ ആക്രമിക്കാനുമൊക്കെയുള്ള ഒരു സ്ഥലമായിട്ടായിരുന്നു അനുവദിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ വേലി കെട്ടുക. അപ്പോൾ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് ഏക്കർ കണക്കിന് സ്ഥലമുള്ളതാണ്. അപ്പോൾ അതിനു ചുറ്റും വേലി കെട്ടുക എന്ന് പറയുന്നത് വലിയ ഭാരിച്ച ഉത്തരവാദിത്തം തന്നെയായിരുന്നു. ഇനി മുന്തിരി ചക്ക് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് കാണുന്നുണ്ട്. മുന്തിരി ചാറ് ലഭിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സ്ഥലമാണ് ഇത്. പ്രത്യേകിച്ചും പാറയിൽ തുരന്നതും രണ്ട് വ്യത്യസ്ത ആഴങ്ങളിലുള്ളതും പരസ്പര ബന്ധിതവുമായിട്ടുള്ള കുഴികളാണ് ഈ മുന്തിരി ചക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് പോലും വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമായിരുന്നു ഉടമസ്ഥൻ്റെ ഭാഗത്തു നിന്ന്. വീണ്ടും ഗോപുരം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് കാണുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഏറുമാടവുമൊക്കെ ആയിട്ട് അതിനെ ഒന്ന് വിചിന്തനം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനൊരു സംരക്ഷണം നൽകാനുള്ള ഒരവസ്ഥയെക്കുറിച്ച്. ഇപ്രകാരം ഈ ഒരു പ്രക്രിയയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ഉടമസ്ഥന് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുണ്ടായിരുന്നു, സാമ്പത്തിക ചിലവുകളുണ്ടായിരുന്നു. ഇപ്രകാരം പ്രാരംഭ നടപടികൾക്ക് ശേഷം യജമാനൻ തൻ്റെ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുന്ന സമയത്താണ് ഇത് കൃഷിക്കാരെ ഏൽപ്പിക്കുക.
അത് ഏകദേശം 4-5 വർഷങ്ങളിലാണ് സംഭവിക്കുക. അപ്പോൾ ഈ 4-5 വർഷങ്ങളിൽ കർഷകർക്ക് അല്ലെങ്കിൽ കൃഷിക്കാർക്ക് വിളവെടുക്കാമെങ്കിൽ പിന്നീട് യജമാനൻ കടന്നു വരുന്നത് 6-ാം വർഷത്തിലൊക്കെ ആയിരിക്കാം. അപ്പോഴാണ് ഈ വർഷത്തെ വിളവെടുപ്പിനായിട്ട് തൻ്റെ ഭൃത്യന്മാരെ അയക്കുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോഴാണ് ഈ കൃഷിക്കാരുടെ തനി നിറം ഒരുപക്ഷെ വെളിപ്പെടുന്നത്. അവർ തമ്മിലുള്ള തർക്കമോ ഭൂമിയുടെ സ്വത്ത് തർക്കമോ ആയിരുന്നില്ല അവരുടെ യഥാർത്ഥ വിഷയം. പക്ഷേ അവർ ആരോപിച്ചത് തങ്ങൾക്ക് ഉടമസ്ഥ അവകാശം വേണം എന്നു തന്നെയായിരുന്നു. അതിനുവേണ്ടിയാണ് തങ്ങളുടെ പക്കലേക്ക് ഏൽപ്പിച്ച ഭൃത്യന്മാരെയും ഇവ സ്വപുത്രനെ പോലും അയച്ചപ്പോൾ വധിക്കാൻ പോലും അവർ തയ്യാറാവുന്നത്. ഇത്രമാത്രം ഒരുപക്ഷെ യജമാനനോട് കൂറില്ലാത്ത അല്ലെങ്കിൽ മറ്റ് ഭൃത്യന്മാർ, അതും ഇവരുടെ അതേ അവസ്ഥയിലാണ്, കൃഷിക്കാരുടെ അവസ്ഥയിലാണ്, അവരെ പോലും മാനിക്കാതെ അവരെ പോലും നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള, എങ്ങനെയും ഉടമസ്ഥ അവകാശം സ്വന്തമാക്കണമെന്നുള്ള അവരുടെ ഒരു തൃഷ്ണ അല്ലെങ്കിൽ വലിയ ആഗ്രഹത്തെയാണ് ഇവിടെ സുവിശേഷകൻ വരച്ചു കാണിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഉപമ നമ്മുടെ രക്ഷാകര ചരിത്രവുമായി വളരെയധികം ബന്ധപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വ്യാഖ്യാനം. പ്രത്യേകിച്ചും ദൈവം തൻ്റെ ജനത്തെ, ഇസ്രായേൽ ജനത്തെ തെരഞ്ഞെടുത്ത് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരുന്നു. അതിന് സംരക്ഷകനായിട്ട് പ്രവാചകന്മാരെ അയക്കുന്നു. എന്നാൽ ജനതയാണെങ്കിലോ ഇസ്രായേൽ ജനതയുടെ പ്രവാചകന്മാരെ ധിക്കരിക്കുകയും അവരെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം പുതിയ നിയമത്തിലേക്ക് പിതാവായ ദൈവം സ്വപുത്രനെ, ഈശോയെ തന്നെ അയക്കുകയും തുടർന്ന് ഈശോയെ അവർ വധിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ഈ ഉപമയിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഉപമയുടെ വലിയ അർത്ഥം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ നമ്മളും ഈ ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ഒത്തിരിയേറെ ചിന്താവിഷയമായിട്ടുള്ള അവസ്ഥയാണ് ബഫർ സോണിൻ്റെ അവസ്ഥകൾ. കേരള കർഷക ജനതയെയും നമ്മളെയും ഒക്കെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ബഫർ സോൺ. ഇതിൻ്റെ പേരിൽ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും മാർച്ചുകളും വ്യത്യസ്തങ്ങളായ സംഘർഷങ്ങളുമൊക്കെ ഉടലെടുത്തിരിക്കുന്നു. ഇന്ന് ഈ നോമ്പിൻ്റെ ദിവസത്തിൽ കൃഷിക്കാരെക്കുറിച്ചും മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുമൊക്കെ വിചിന്തനം ചെയ്യുമ്പോൾ ഇപ്രകാരം സമൂഹത്തിൻ്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കാൻ, കൃഷിക്കാരുടെ ജീവിത വികാരങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ വചനം ആഹ്വാനം ചെയ്യുകയാണ്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരുടെ ബുദ്ധിമുട്ടുകളോട് ചേർന്ന് നിൽക്കുവാൻ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. അതിന് നമുക്ക് ഈ നോമ്പിൻ്റെ ദിവസത്തിൽ തീരുമാനമെടുക്കാം. കൃഷിക്കാരോട്, അവരുടെ ജീവിത സാഹചര്യങ്ങളോട്, അങ്ങനെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തിന് രൂപം കൊടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഉണ്ടാവട്ടെ. ആമേൻ.